ഹലോ, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു ഹാപ്പി കിച്ചൻ, ദ കുക്കിംഗ് പാരഡൈസ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചായയാണ്. പക്ഷേ അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ തന്നെ ചൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് റെസിപ്പി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കണ്ട ശേഷം അതിഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഒപ്പം ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് എങ്ങനെയാണ് ഈ സ്പെഷ്യൽ ചായ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ ഇഞ്ചി ഗ്രേറ്റ് ചെയ്തതാണ്. ചെറുതായി കുത്തിയരിഞ്ഞാലും മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ്. ഇത് ഞാൻ പഞ്ചസാരയുടെ കൂടെ ചേർത്താണ് പൊടിച്ചിരിക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന 1 ടീസ്പൂൺ ഇഞ്ചിയും പൊടിച്ചു വെച്ചിരുന്ന 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർക്കുക. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ തേയില ചേർക്കുക. അതോടൊപ്പം തന്നെ 3 ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർക്കുക. ഇനി ഇതടച്ചു വെച്ച ശേഷം അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് കൂടി വെച്ച് ലോ ഫ്ലെയിമിൽ നന്നായി തിളപ്പിക്കുക. ഇതേ സമയം ഒരു പാത്രത്തിൽ 1.5 കപ്പ് പാലെടുക്കുക. അത് തിളയ്ക്കുമ്പോൾ അതിലേക്ക് കുറച്ച് കുങ്കുമപ്പൂവ് ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്. ഇപ്പോൾ ഇത് ഏകദേശം നന്നായി തിളച്ച് കാണും. ഇനി നമുക്ക് വെയിറ്റ് മാറ്റി ഇതൊന്ന് തുറന്നു നോക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായി ഒന്ന് അരിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ചായയ്ക്ക് വേണ്ടിയുള്ള പ്രധാന കാര്യങ്ങളെല്ലാം ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇനി ഒരു ഗ്ലാസ് എടുക്കുക. അതിൻ്റെ പകുതി വരെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ബാക്കി പകുതി നമ്മൾ തിളപ്പിച്ച പാലൊഴിച്ച് ഫില്ല് ചെയ്യുക. അങ്ങനെ ഒരു സ്പെഷ്യൽ ചായ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എന്നും കുടിക്കുന്ന ചായയിൽ നിന്നും വ്യത്യസ്തമായൊരു ചായയായിരിക്കും ഇത്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഒപ്പം ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒട്ടും വൈകാതെ പുതിയൊരു റെസിപ്പി വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. താങ്ക്സ് ഫോർ വാച്ചിങ്. Hope you like the recipe. Please subscribe, like, share and comment. Watch more videos.